നമസ്കാരം. കഴിഞ്ഞ ദിവസം മരിച്ച ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് അനന്യയുടെ പങ്കാളി ആത്മഹത്യ ചെയ്ത നിലയിൽ വൈറ്റിലയിലുള്ള വീട്ടിലാണ് അനന്യയുടെ പാർട്ട്ണർ ജിജുവിനെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇടപ്പള്ളിയിലെ ഫ്ളാറ്റിൽ തൂങ്ങിമരിച്ച നിലയിൽ അനന്യകുമാരി അലക്സിനെ കണ്ടെത്തിയത്. അനന്യ മരിച്ച ദിവസം ജിജുവും വീട്ടിലുണ്ടായിരുന്നു. ജിജു പുറത്തുപോയ സമയത്താണ് അനന്യ ആത്മഹത്യ ചെയ്തത്. അനന്യയുടെ മരണത്തെ തുടർന്ന് ജിജു വൈറ്റിലയിലുള്ള സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് മാറി. അവിടെ വച്ചാണ് ജിജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനന്യയുടെ മരണത്തെ തുടർന്ന് ജിജു മാനസിക സംഘർഷത്തിലായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. അനന്യയുടെ മൃതദേഹം സംസ്കരിച്ച ശേഷം സുഹൃത്തിന്റെ വീട്ടിലേക്കാണ് അദ്ദേഹം പോയത്. അല്പസമയം മുമ്പാണ് ആത്മഹത്യ ചെയ്തതായി കണ്ടെത്തിയത്. ചികിത്സാ പിഴവിലടക്കം അദ്ദേഹം ഇടപെട്ടിരുന്നു. വലിയ മാനസിക സംഘർഷത്തിലായിരുന്നു ഇദ്ദേഹം. 4 മാസം ഇവർ ഒന്നിച്ചായിരുന്നു കഴിഞ്ഞത്. അനന്യ ആത്മഹത്യ ചെയ്തെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം ഫലത്തിലും പറയുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ പ്രത്യേക സംഘമാണ് നടപടികൾ പൂർത്തിയാക്കിയത്. 1 വർഷം മുൻപ് നടന്ന ലിംഗമാറ്റ ശസ്ത്രക്രിയയിൽ പിഴവുണ്ടായോ എന്ന് അറിയാൻ ചികിത്സാരേഖകൾ പരിശോധിക്കാനും അധികൃതർ തീരുമാനിച്ചു കഴിഞ്ഞു. തെറ്റായി ചെയ്ത ലിംഗമാറ്റ ശസ്ത്രക്രിയ മൂലം ശാരീരികമായ കടുത്ത ബുദ്ധിമുട്ടുകളാണ് 1 വർഷത്തിലേറെയായി അനന്യ നേരിട്ടത്. മുമ്പൊരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയയിലെ പിഴവ് തന്റെ എത്രമാത്രം ഗുരുതരമായി ബാധിച്ചുവെന്ന് അനന്യ വ്യക്തമാക്കിയിരുന്നു. അനന്യയുടെ മരണത്തെ തുടർന്ന് റെനെ ആശുപത്രിയുടെ മുന്നിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. 2020 പാലാരിവട്ടത്തെ റെനെ മെഡിസിറ്റി എന്ന ആശുപത്രിയിൽ വെച്ച് പ്ലാസ്റ്റിക് സർജറി ഡിപ്പാർട്ട്മെന്റ് ഡോക്ടർ അർജുൻ അശോക് ആണ് അനന്യയുടെ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയത്. ശസ്ത്രക്രിയ എന്ന പേരിൽ തന്റെ ലിംഗഭാഗത്തെ വെട്ടിക്കീറുകയാണ് ഇവർ ചെയ്തതെന്ന് അനന്യ തുറന്നു പറഞ്ഞിരുന്നു. അനന്യയുടെ മരണത്തിൽ അടിയന്തര അന്വേഷണം നടത്താൻ സർക്കാർ നിർദ്ദേശവും നൽകിയിരുന്നു. ട്രാൻസ്ജെൻഡർ സംഘടനകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി സ്വീകരിച്ചത്. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കാണ് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം കൊടുത്തത്. ട്രാൻസ്ജെൻഡർ സംഘടനയുൾപ്പെടെ പരാതി നൽകിയ പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ ഇടപെടൽ. ലിംഗമാറ്റ ശസ്ത്രക്രിയകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെപ്പറ്റി പഠിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കുകയും ചെയ്യുമെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചു കഴിഞ്ഞിരുന്നു. അനന്യകുമാരിക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആശുപത്രിയിൽ നിന്നും നേരിട്ട് മോശമായ അനുഭവം ഉണ്ടായെന്നും കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. ചികിത്സാ പിഴവുണ്ടായെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് ആശുപത്രി ജീവനക്കാർ അനന്യയെ മർദ്ദിച്ചെന്നുൾപ്പെടെയുള്ള കുടുംബത്തിന്റെ ആരോപണം. പിതാവ് അലക്സാണ്ടർ മാധ്യമങ്ങളോടും ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ അനന്യയുടെ മരണത്തിൽ ആരോപിച്ചതുപോലുള്ള പിഴവ് ചികിത്സയിൽ സംഭവിച്ചിട്ടില്ലെന്ന്, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ടെത്തി അത് അനന്യയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതാണെന്നും റിനെ മെഡിസിറ്റി വിശദീകരണം നൽകിയിരുന്നു. റിനെ മെഡിസിറ്റിയെയും ഡോക്ടർ അർജുനെയും ഡോക്ടർ മധു മറ്റാശുപത്രി ഉദ്യോഗസ്ഥർ എന്നിവരെയും സമൂഹ മാധ്യമങ്ങളിലൂടെ സുഹൃത്തുവലയത്തിലൂടെയും അപമാനിക്കുമെന്ന് അനന്യ വെല്ലുവിളിച്ചെന്നും ആശുപത്രി PRO ആരോപിച്ചിരുന്നു.